हाय फ्रेंड्स एल्लावर्क्कुम नमस्कारम एल्लावर्क्कुम नम्मुडे चानलिलेक्क स्वागतम ഇന്നത്തെ ഒരു വൈകുന്നേരത്തെ വ്ളോഗാണ് കുറച്ച് പുറത്തെ കാഴ്ചകളും കുറച്ച് അകത്തെ കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കാം വൈകുന്നേരം കുറച്ച് സമയം പുറത്ത് മുറ്റത്ത് ചെടികളുടെ അടുത്തും എന്തെങ്കിലുമൊക്കെ പച്ചക്കറി നട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തുമൊക്കെ ചിലവഴിക്കുന്ന ഒരു സാധാരണ എല്ലാവരുടെയും ഒരു പതിവാണ് പിന്നെ മുറ്റമൊക്കെ തൂക്കാനുണ്ടെങ്കിൽ മുറ്റമൊക്കെ തൂത്ത് അത് കൃഷിയൊക്കെ നോക്കി കുറച്ച് സമയം ഞാൻ അവിടെയൊക്കെ നിൽക്കാറുണ്ട് അങ്ങനെ കുറച്ച് സമയം നിന്നപ്പോഴത്തെ കുറച്ച് വീഡിയോസാണിത് പിന്നെ ഇത് നിത്യ വഴുതയാണ് കേട്ടോ നിത്യവഴുതന എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ അത് ഒരരി എവിടെ വീണ് കിടന്നാലും പെട്ടെന്ന് നമ്മൾ നോക്കിയൊന്നും വേണ്ട നന്നായിട്ടങ്ങ് വളർന്നോളും അതിപ്പോൾ കായ പിടിച്ച് കിടക്കുക ഇത് കുറച്ച് പാവലും പയറും ഒക്കെ നേരത്തെ ഞാൻ പാവി വെച്ചിട്ടുണ്ടായിരുന്നു അതിപ്പോൾ പറിച്ച് നടാനുള്ള സമയം കഴിഞ്ഞിട്ട് നീക്കുകയാണ് മഴയായതുകൊണ്ട് നടാൻ പറ്റിയില്ല അപ്പോൾ ഇന്ന് ഇന്ന് നല്ല തോർച്ചയുണ്ട് മൂന്നാല് ദിവസം കൊണ്ട് നല്ല വെയിലുണ്ട് അപ്പോൾ പിന്നെ ഇന്നങ്ങ് നടാമെന്നുള്ള വിചാരത്തിൽ മടിച്ച് മടിച്ച് ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത് അവിടെ നിന്ന് വളർന്നു പോകും അങ്ങനെ പിന്നെ വന്നതാണ് എന്തായാലും അതുകൊണ്ട് മഴയൊക്കെ തോർന്ന് നിൽക്കുന്നുണ്ട് അതങ്ങ് ചെയ്തു ഇത് ഈ ഒരു ഗ്രോ ബാഗ് അവിടെ കാലിയായിട്ട് ഇരിപ്പുണ്ടായിരുന്നു അതിനകത്തേക്ക് കുറച്ച് മണ്ണ് ചാണകപ്പൊടിയും നിറച്ചിട്ട് അത് നട്ടു കൊടുക്കുകയാണ് പിന്നെ കുറച്ച് അധികം തൈകളുണ്ടായിട്ടുണ്ട് സൈഡിലൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട് അത് നമ്മുടെ ആ പന്തലിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് വടന്ന് വളർന്നോളും കോവല് അതിലുള്ള കോവലിൽ ഇപ്പോൾ കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് ഇതിനൊക്കെ സൈഡിൽ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നട്ടിട്ടുണ്ട് കുറച്ചൊക്കെ ഇത് ചീരയാണ് ചീര അതിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ നിന്ന് തൈ മുറ്റി നിൽക്കുകയാണ് അതിനകത്ത് നിന്ന് അരി എടുക്കാനാണ് നിർത്തിയേക്കുന്നത് കേട്ടോ ഇതുപോലെ സൈഡിൽ ഒരുമിച്ച് അരിയിൽ ചാണകപ്പൊടി മിക്സ് ചെയ്ത് അങ്ങ് നട്ട് കൊടുക്കും നട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഉടനെ വളമൊന്നും ഉണ്ടാകും കുറച്ച് ദിവസം കഴിഞ്ഞ് അതിന് വള്ളി പടർന്നു വന്നതിന് ശേഷം മുകളിലെത്തിയതിന് ശേഷം ഇനി വളമിട്ട് കൊടുത്താൽ മതി അതല്ല ഇവിടെ ഒരുപാട് വളമുണ്ട് മണ്ണിന് ഇവിടെ ചാണകവും പിന്നെ ആട്ടുപുഴുക്കയും ഒക്കെ ഉള്ളത് ആടും പശുവൊക്കെ ഉള്ള വീടായതുകൊണ്ട് വളം ഇടുന്നതിന് വളത്തിന് കുറവൊന്നുമില്ല അതുകൊണ്ട് തന്നെ മണ്ണിലൊക്കെ നല്ല വളമുള്ള മണ്ണാണ് പെട്ടെന്ന് കിളിച്ചോളും പിന്നെ ഈ ആടും പശുവൊക്കെ വന്ന് കടിച്ച് തിന്നുമെന്നുള്ളൊരു പ്രശ്നം ഒഴിച്ചാൽ ബാക്കി പ്രശ്നമൊന്നുമില്ല പയറെല്ലാം നന്നായിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട് ഇനി കുറച്ച് പാവലിൻ്റെ തൈ കൂടെ നിൽപ്പുണ്ട് പാവലിൻ്റെ തൈയും കൂടെ ഉണ്ട് അതും കൂടെ ഒന്ന് വളമിട്ട് മണ്ണിളക്കി നമുക്ക് നട്ടു കൊടുക്കാം ചാണകം ഇടുന്ന ചാണകക്കുഴിയാണ് അതിൻ്റെ മുകളിലേക്കാണ് മൊത്തം നിത്യവഴുതന പടന്ന് കയറിയിരിക്കുന്നത് സൈഡൊന്ന് ഇളക്കി മണ്ണിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പാവലിൻ്റെ തൈ കൂടി അതിനടുത്തോട്ട് നട്ടു കൊടുക്കാം അപ്പോൾ പാവലിനും നമുക്ക് ആ പന്തലിലേക്ക് കയറ്റാനായിട്ട് എളുപ്പത്തിൽ സാധിക്കും വലിയൊരു പന്തലാണ് കേട്ടോ വലിയ നമ്മളെ വള കൊണ്ട് കെട്ടിയിരിക്കുന്ന ഒരു വലിയ പന്തലാണ് നമ്മുടെ പടന്ന് ഇതുപോലുള്ള പടന്ന് കയറുന്ന സാധനങ്ങളൊക്കെ പടത്തുന്ന വലയുണ്ടല്ലോ ആ അത് ഭംഗിയായിട്ട് കെട്ടിയിരിക്കുന്നത് പച്ചക്കറിയൊക്കെ നട്ടു ചട്ടി പാകിയിരുന്ന ചട്ടിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കഴിഞ്ഞപ്പോൾ മോക്ക് വലിയൊരു ആഗ്രഹം മൈലാഞ്ചി ഇടണമെന്ന് നമ്മുടെ വീട്ടുമുറ്റത്ത് കുറച്ച് മൈലാഞ്ചി ചെടി ഇപ്പോൾ ഉണ്ട് അത് എല്ലാം പറിച്ച് കഴുകി കൊണ്ട് വെച്ചേക്കുകയാണ് അത് ഞാൻ തന്നെ അരയ്ക്കുക കല്ലയിൽ അരയ്ക്കാമെന്ന് വിചാരിച്ച് വാശിയിൽ അരയ്ക്കാൻ പോവുകയാണ് എത്ര പറഞ്ഞിടക്കെയും കേൾക്കാതെ ഞാൻ വിചാരിച്ച ആഗ്രഹമല്ലേ മക്കളുടെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തേക്കാം കുറച്ച് അരച്ച് കഴിയുമ്പോൾ അവൾ തന്നെ പറയുമല്ലോ അമ്മ അരച്ചോ എനിക്ക് വയ്യാന്നത് അതുകൊണ്ടാണ് ആ മൈലാഞ്ചി എല്ലയുടെ മുകളിൽ വെച്ച് ഉരുട്ടുകയാണ് പിന്നെ പക്ഷേ പിന്മാറിയില്ല കേട്ടോ അത് മൊത്തം കല്ല് മൊത്തം ആക്കിയെങ്കിലും നല്ലതുപോലെ അങ്ങോട്ട് അരച്ച് കുറേ വെള്ളം പോലെയൊക്കെ അരച്ചെടുത്തു പിന്നീട് മതിയായപ്പം ഞാനെന്നാ സഹായിച്ചു കൊടുത്തതാണ് നമ്മൾ പണ്ട് കുട്ടിക്കാലത്ത് ഇത് കണക്ക് കല്ലേ വെച്ച് ഇത് കണക്ക് മൈലാഞ്ചി അരച്ച് ഇഷ്ടംപോലെ കയ്യിലിടുമായിരുന്നു അന്ന് ഗ്ലൗസൊന്നും ഇല്ലായിരുന്നു അന്ന് മൈലാഞ്ചി അരച്ച് കഴിയുമ്പോൾ തന്നെ കൈ നിറയെ മഞ്ഞക്കളറാവും പിന്നെ മൈലാഞ്ചി ഇട്ടത് എവിടാണെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോവും ഇത് കണക്ക് കല്ലേലരച്ച് നല്ലോണം മഷി പോലെ കല്ലേലരച്ചെടുത്തെങ്കിലേ അത് ഒക്കത്തുള്ളൂ മൈലഞ്ചിയുടെ ഇല മിക്സിയിലിട്ട് അരച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അരയത്തില്ല അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒരുപാട് വെള്ളം ചേർക്കുന്നുണ്ട് വെള്ളം ചേർത്താൽ പിന്നെ കൈ പാടയിട ഇത് നല്ലതുപോലെ കല്ലേൽ അരച്ചിങ്ങിട്ട് ഗ്ലൗസ് ഉണ്ടായതുകൊണ്ട് കയ്യിൽ വലുതായിട്ട് നിറമൊന്നും പറ്റത്തില്ലല്ലോ അങ്ങനെ മൈലാഞ്ചിയൊക്കെ അരച്ച് റെഡിയാക്കി സാധാരണ ചില സ്ഥലങ്ങളിലൊക്കെ പാലക്കാട് അങ്ങനെ ഭാഗങ്ങളിലൊക്കെ കർക്കിടകത്തിൽ മൈലാഞ്ചി ഇടുന്നൊരു ചടങ്ങുണ്ടെന്ന് കേട്ടിട്ടുണ്ട് അതായത് ഉണ്ടോ ഗ്ലൗസ് കയ്യിലിട്ടിട്ട് അരച്ചതുകൊണ്ട് ഒരു സൈഡിൽ പിങ്ക് കളറും ഒരു സൈഡിൽ ഓറഞ്ച് കളറും നല്ല നിറമുള്ള മൈലാഞ്ചി അത് പെട്ടെന്ന് കയറി അങ്ങ് നിറം പിടിച്ചു അതായത് ഇത്രയും മൈലാഞ്ചി അരച്ചെടുത്തിട്ടുണ്ട് അതിലേക്ക് ഒരു ശകലം നാരങ്ങ നീര് നല്ലതുപോലെ പിഴിഞ്ഞൊഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നീരിറങ്ങി ചുമക്കും അതുകൊണ്ട് ഞാൻ ഇത്തിരി നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് എന്നിട്ട് മൂക്കിട്ട് കൊടുക്കുകയാണ് നമ്മുടെ പണ്ടത്തെ എന്തു പറയുന്ന സീരൻ ഡിസൈൻ നൊസ്റ്റാൾജിയ ഉണ്ടോ
ആ ഇത് കാണുമ്പം ഈ കുറച്ച് ഈർക്കലുകൊണ്ട് നാലഞ്ച് കുത്തുമൊക്കെ നാല് ചുറ്റുമൊക്കെ ഇട്ട് കൊടുത്ത് അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഡിസൈൻ. അതെല്ലാവർക്കും ഒരുപോലെ ഇതുപോലെ ഇട്ട് കൊടുക്കും. കുറച്ച് നാരങ്ങ നീര് ചേർത്തപ്പോൾ കുറച്ചൊന്ന് ലൂസായി, ഞാൻ ചേർത്ത് ഉടനെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അരച്ച് കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് ക്ഷമയില്ലല്ലോ, ഉടനെ തന്നെ ഞങ്ങൾക്ക് ഇട്ട് കൊടുക്കണമെന്നും പറഞ്ഞ് അങ്ങനെ എന്തായാലും കയ്യിലൊക്കെ ഇട്ട് കൊടുത്ത് ഇത് എത്ര നേരം വെച്ചേക്കുമെന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും വലിയ കാര്യത്തിലൊക്കെ കയ്യിലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കൈയൊക്കെ കഴുകി നല്ല കൈയൊക്കെ നന്നായിട്ട് ചുമന്നിട്ടുണ്ട്, നല്ല ചുവപ്പ് കളറായിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ ക്ഷമയോടെ ഇരുന്നെങ്കിൽ കുറച്ചുകൂടെ ചുവന്നേനെ. എന്നാലും അവൾ കുറച്ച് സമയം വെച്ച് കൈയൊക്കെ കഴുകി വന്നിട്ടുണ്ട്. അപ്പം കൈയൊക്കെ കഴുകി ഞാനും കുറച്ചിട്ട് കേട്ടോ അതിൻ്റെ ഇടയിലൂടെ, കുറച്ച് സമയം വെക്കാനൊക്കെ നമുക്ക് തോനെ സമയം കയ്യിൽ മൈലാഞ്ചിട്ടുകൊണ്ടിരിക്കാവൂലല്ലോ. അത് കഴിഞ്ഞ് കുളിച്ചൊക്കെ വന്നതിന് ശേഷം കുറച്ച് ഇലയട അല്ലെങ്കിൽ ഇലയപ്പം, നമുക്ക് ഇലയപ്പം വത്സൻ എന്നൊക്കെ പറയും നമ്മുടെ ഇവിടെ, അങ്ങനെ അതുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അതിന് കുറച്ച് തേങ്ങയും ശർക്കരയും ജീരകവും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ഗോതമ്പ് പൊടി കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അരിപ്പൊടി ഇല, ഇവിടെ അരിപ്പൊടി കൊണ്ട് ഇലയപ്പം ഉണ്ടാക്കുന്നതിനേക്കായും ഗോതമ്പാണ് ഇഷ്ടം. ഇത് ഗോതമ്പ് നനച്ച് നമ്മളിത്തിരി ലൂസാക്കി കുഴച്ച് വെച്ചേക്കുകയാണ്. ഗോതമ്പ് പൊടിയും ശർക്കരയും, ശർക്കര നമുക്ക് പാനി അച്ചി അതിലേക്ക് തേങ്ങ ഇട്ടൊന്ന് വഴറ്റി അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ അഴുക്കൊന്നുമില്ലാത്ത നല്ല ശർക്കര, അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ ശർക്കര ചീവി തേങ്ങയിലിട്ട് ഉപയോഗിച്ചത്. അങ്ങനെ മണ്ണോ കല്ലോ ഒക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ നിങ്ങൾ ഇത് കണക്ക് ഒരല്പം വെള്ളത്തിൽ അലിയിച്ച് അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് വഴറ്റിയെടുത്ത് ഇതുപോലെ ഇലയപ്പം ഉണ്ടാക്കാവുന്നതാണ്. ഇതിനകത്ത് ഞാൻ ഏലക്കയൊന്നും ചേർത്തിട്ടില്ല. ഇവിടെ ഏലക്ക പൊതുവെ ഇഷ്ടമല്ല, പിള്ളേർക്കായാലും ഏലക്ക ഇട്ടുണ്ടാക്കിയാൽ പറയും പായസത്തിൻ്റെ മണം, അതുകൊണ്ട് ഏലക്ക വേണ്ട എന്ന് പറയും. അതുകൊണ്ട് ഞാൻ ഏലക്കാപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ വേണമെങ്കിൽ ഏലക്കാപ്പൊടി ചേർക്കാം. ഞാനിവിടെ ജീരകം മാത്രമേ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ടുള്ളൂ. പിന്നെ വാഴയിലയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വാഴയില മാത്രമല്ല വട്ടയിലയിലും ഇതുപോലെ ഇലയപ്പം ഉണ്ടാക്കാറുണ്ട്. ഇവിടെ വാഴയിലയിലാണ് കൂടുതൽ ഇഷ്ടം, നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ് വാഴയിലയിലുണ്ടാക്കുമ്പോൾ. വട്ടയിലുണ്ടാക്കുമ്പോൾ ആ ഇലയുടെ ഒരു വല്ലാത്തൊരു സ്മെല്ല് പോലെ ഞങ്ങൾക്ക് തോന്നും. അത് എല്ലാവർക്കും ഉണ്ടോയെന്നറിയില്ല, നമുക്ക് അങ്ങനെ വാഴയില ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അത് കഴിഞ്ഞ് നമ്മൾ ഇഡ്ഡലി ചെമ്പില്ലേ, ഇഡ്ഡലിക്കുട്ടും, ഇഡ്ഡലിക്കുട്ടത്തിനകത്ത് ഇത് കണക്ക് വാഴയിലയുടെ ബാക്കിയുള്ള അധികമുള്ള ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ഷേപ്പാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുമ്പോൾ ഒതുങ്ങിയിരുന്നോളും. അങ്ങനെ വെച്ച് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എന്തായാലും അടുപ്പൊക്കെ കത്തിച്ച് അതൊക്കെ വെന്ത് റെഡിയായിരിപ്പുണ്ട്. എന്താ ഇത്രയും ഇലയിപ്പം റെഡിയായിട്ടുണ്ട്, എല്ലാം വെന്തിട്ടുണ്ട്. ഇലയൊക്കെ വാടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്തു നോക്കാം എങ്ങനെയുണ്ടെന്ന് ഒന്ന് എടുത്തു നോക്കാം. രണ്ട് സൈഡും ഇലയൊക്കെ നന്നായിട്ട് ആവി കയറി വെന്തിട്ടുണ്ട്. അത് തണുത്തതിന് ശേഷം നമുക്കൊന്ന് എടുത്തു നോക്കാം. നല്ലോണം വെന്ത് ഗോതമ്പാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കനം കുറച്ചുണ്ടാക്കാം. അതൊക്കെ അവരവരുടെ ടേസ്റ്റിന് അല്ലെങ്കിൽ അവരവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ചെയ്യാം. എന്താ നല്ല ഫില്ല് ചെയ്ത ശർക്കരയും തേങ്ങയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്, അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.